ഹേ ഗൈസ്, ഇന്നലെ 26 ഓഗസ്റ്റ് ആയിരുന്നു നേപ്പാളിൽ ഫ്ലാഷ് ഫ്ലഡ് ഉണ്ടായത്. സോ അതെങ്ങനെ ഉണ്ടായെന്നുള്ള ഒരു ബ്രീഫ് ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കണേ ഈ വീഡിയോയില്. ഈ വീഡിയോ ഞാൻ ഉണ്ടാക്കിയത് പല റിപ്പോർട്ട്സും പല സോഴ്സസും നോക്കി കണ്ടതിന് ശേഷമാണ് ഞാൻ ഉണ്ടാക്കിയത്. സോ ഇനീഷ്യലി എന്താ പറ്റിയ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹിമാലയനിലെ ഗ്ലേഷ്യേഴ്സ് അത് മെൽറ്റായി ഡ്യൂ ടു ഗ്ലോബൽ വാർമിംഗ് ഓഫ് കോഴ്സ്. സോ അത് മെൽറ്റ് ആയപ്പോൾ എന്താ പറ്റിയ വെച്ചാൽ അതിന്റെ റോക്സ്, ഐസ്, ഡെബ്രീസ് എല്ലാം കാര്യങ്ങളും താഴോട്ട് വന്നു. നമ്മുടെ കോശി റിവർ എന്ന് പറഞ്ഞൊരു റിവർ ഉണ്ട്, അതിലാണ് ഇതെല്ലാം കൂടെ അടിഞ്ഞത്. ക്രിയേറ്റഡ് എ നാച്ചുറൽ ഡാം ലൈക്ക് സ്ട്രക്ചർ. ഓവർ ആയിട്ടുള്ള പ്രഷറായി ഈ പറയുന്ന ഡെബ്രീസ് താങ്ങാൻ പറ്റാണ്ടായപ്പോൾ റിവർ ഓട്ടോമാറ്റിക്കലി ബ്രോക്ക് അപ്പാർട്ട്, ക്രിയേറ്റിംഗ് എ ഫ്ലാഷ് ഫ്ലഡ്. 1,500 people are still missing under the debris. More than 350 people are confirmedly dead. And ഇത് വൺ ഓഫ് ദ വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരു ഫ്ലാഷ് ഫ്ലഡ് ദുരന്തമാണ്. ബിക്കോസ് ഇതിന്റെ ഹൈറ്റ് കാണുമ്പോൾ തന്നെ നമ്മൾ പേടിച്ചു. മോർ ദാൻ ലൈക്ക് 8 meters ഓഫ് ഹൈറ്റിലാണ് ഈ ഫ്ലാഷ് ഫ്ലഡ് ഉണ്ടായത്. സോ ഇതിന്റെ കംപ്ലീറ്റ് ഡിസ്ക്രിപ്ഷൻ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഉടനെ ഈ ചാനലിൽ ഉണ്ടാവും. സോ സ്റ്റേ ട്യൂൺഡ്, സബ്സ്ക്രൈബ്.